അപ്പോൾ നമുക്ക് മജ്ബൂസിന് വേണ്ട റൈസ് എടുക്കാം. നല്ല നീളത്തിലുള്ള റൈസാണ്. നമുക്കതൊരു 3 കിലോ റൈസ് എടുക്കാം. ഇത് ഒരു കപ്പുമ്മ 3 കിലോ, ഒരു കപ്പുമ്മ 1 കിലോ വെച്ചാണ് കണക്ക്. അതിലൊരു 1 2 3 നമ്മളങ്ങനെ 3 കിലോ റൈസ് എടുത്തിട്ടുണ്ട്. നമുക്കിത് വാഷ് ചെയ്ത് ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് വയ്ക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ മജ്ബൂസിനോണ്ട് ഒരു 3 ചിക്കനാണ്. ഇതൊരു 12 മജ്ബൂസിനുള്ള ചിക്കനാണ്. നമുക്കിത് എങ്ങനെ കട്ട് ചെയ്യാമെന്ന് നോക്കാം. ഫ്രഷ് ചിക്കൻ അല്ല, ഇത് ഫ്രോസൺ ആണ്. നമുക്ക് വേണ്ട പീസ് ഒരു 4 പീസാണ്. അതേപോലെ തന്നെ നമ്മൾ മജ്ബൂസിന് വേണ്ടി ഒരു കോഴിയുടെ പീസ് 4 പീസാക്കി തന്ന് ചിക്കൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ. അതേപോലെ തന്നെ ആ ചിക്കൻ കട്ട് ചെയ്തതിൻ്റെ കഴുത്തും കയ്യും കൂടി നമ്മൾ ഒരു 4 ലിറ്റർ വെള്ളത്തിൽ ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കും. നമ്മൾ ഈ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് മജ്ബൂസ് ഉണ്ടാക്കുന്നത്. സാധാരണ ഡയറക്റ്റിന് ഇട്ടിട്ടാണ് ഉണ്ടാക്കുക. പക്ഷേ നമുക്ക് ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കാനാണ് നമ്മുടെ കസ്റ്റമറുടെ ആവശ്യം. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ ഇത് സെപ്പറേറ്റ് ഫ്രൈ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആദ്യം ഒരു 4.5 ലിറ്റർ വെള്ളം തിളപ്പിക്കാം. നമ്മൾ ഇതുമ്പോൾ 3 കപ്പ് റൈസാണ് എടുത്തത്. അതേപോലെ തന്നെ ഇതുമ്പോൾ ഒരു 4.5 കപ്പ് വെള്ളം എടുക്കണ്ടു മജ്ബൂസ് അടിക്കാനായിട്ട്, റൈസ് അടിക്കാനായിട്ട്. നമുക്ക് തന്നെ അടുത്ത് കത്തിച്ച് വെള്ളം തിളപ്പിക്കാം. ഇപ്പോൾ 4 കപ്പ് ഇതായി. നാലര കപ്പ് വെള്ളം നമ്മൾ തിളപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് ചെറുതായിട്ടത് വരയിട്ട് കൊടുക്കാം. ഒരു 10 പീസ് വെളുത്തുള്ളിയുടെ പീസ് ചോളയും അതേപോലെ തന്നെ ഒരു ഇഞ്ചി ഇട്ടു. ഇത് പേസ്റ്റ് ചെയ്യാം. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് പേസ്റ്റ് ചെയ്യാനായിട്ടാണ്. അതേപോലെ തന്നെ കുറച്ച് പുതിന ഇഞ്ചിയും വെളുത്തുള്ളി കൂടി പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് പേസ്റ്റ് ആയിട്ടില്ല, ഒരു മീഡിയം പേസ്റ്റ് ആയിട്ടുള്ളൂ. നമുക്കത് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് വേണ്ടത് നമുക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കസ്തൂരി മെത്തി, കുറച്ച് കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്. യെല്ലോ റെഡ് കളർ. അതേപോലെ തന്നെ കുറച്ച് കോൺഫ്ലവർ, കുറച്ച് മൈദ, അതേപോലെ തന്നെ ഒരു കോഴിമുട്ട, അതേപോലെ തന്നെ നമ്മൾ ഒരു ലെമൺ, ഫുള്ളായിട്ട് പിഴിഞ്ഞു കൊടുക്കുന്നതിനകത്തേക്ക് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്യാം. മജ്ബൂസിന് വേണ്ട സാധനങ്ങളൊക്കെ ഏകദേശം നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്. ഒരു
200 ഗ്രാം സബോള, അതേപോലെ തന്നെ കുറച്ച് ക്യാരറ്റ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഒരു 200 തക്കാളി, അതേപോലെ തന്നെ ഉണക്ക ലെമൺ 2 കറുകപ്പട്ടയുടെ ഇല, കുറച്ച് ഏലക്കായ, കുറച്ച് കുരുമുളക്, കുറച്ച് ഗ്രാമ്പു, 2 പീസ് പട്ട, അതേപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഈ സാധനങ്ങൾ. അതേപോലെ തന്നെ മജ്ബൂസ് പൗഡർ, മജ്ബൂസ് മസാല, ഇത് ഇങ്ങനെ ഗരം മസാലയൊക്കെ പോലെ തന്നെ മജ്ബൂസിൻ്റെ ഒരു പൗഡറാണ്. പിന്നെ ഒരു മാഗിയുടെ ക്യൂബ്, ഇത് 2 പീസ് മതി. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നമുക്ക് അതിനകത്തേക്ക് ഒരു 50 ഗ്രാം ഓയിൽ വെച്ച് കൊടുക്കാം. നമ്മളതിനകത്തേക്ക് അസീലാണത്, അസീല ഒഴിച്ച് കൊടുക്കണം. ഒരു അസീലൊരു 100 ഗ്രാം അസീല ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ വെള്ളം അത്യാവശ്യം നന്നായിട്ട് തിളക്കുന്നുണ്ട്. ചിക്കൻ്റെ പാർട്സലും ആ കൈക്കും അതിൻ്റെ കയ്യൊക്കെ ഇട്ട് തിളപ്പിച്ചാണ് വെള്ളമാണ്. അത് നന്നായിട്ട് തിളക്കുന്നുണ്ട്. നമുക്കത് ആ വെള്ളത്തിന് നമ്മൾ റൈസ് അടിക്കുന്നത്, എന്നാലും ആ റൈസിന് ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അത് കുറഞ്ഞു പോയി എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അടിക്കും. പിന്നെ ഉണക്ക ലെമണും, ഇഞ്ചി, വെളുത്തുള്ളി, കറുകപ്പട്ടയും ഏലക്കായ കൂടി നമുക്ക് ഇതിനധികം ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ സബോളയും ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സാക്കാം. അപ്പോൾ നമുക്കിത് 2 മാഗിയുടെ ക്യൂബ് എടുക്കാം. 2 ക്യൂബ് ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നു. ഇതിനകത്തേക്ക് വേണ്ടത് ടൊമാറ്റോ പേസ്റ്റ് ഇടാം. ടൊമാറ്റോ പുഴുങ്ങിയിട്ട് അരച്ചെടുത്താക്കുന്നതാണ്. നമുക്ക് വീട്ടിലൊക്കെ വേണ്ടി ഉണ്ടാക്കാം. നമ്മുടെ ഇഡ്ലിച്ചെമ്പിലൊക്കെ വെച്ചിട്ട് പുഴുങ്ങാൻ, അതിൻ്റെ തൊലി പൊളിച്ച് മാറ്റാം. അതിൻ്റെ മറ്റത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ വരും, ടൊമാറ്റോ പേസ്റ്റായിട്ട് വരും. അപ്പോൾ നമുക്കത് ഒരു 50 ഗ്രാം ഇട്ട് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ ഒരു 50 ഗ്രാം ഉണ്ടാവും. ഈ കയ്യിൽ ഒരു 50 ഗ്രാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കതിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കാം. ടൊമാറ്റോ പേസ്റ്റ് ഇട്ട് കുറച്ച് നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കണം. എന്താണെന്ന് വെച്ചാൽ അതിനൊരു പച്ചപ്പുണ്ട്, അത് മണം ഒന്ന് പോയി കിട്ടണം. അപ്പം നമുക്ക് മജ്ബൂസിന് ഒഴിക്കാനുള്ള വെള്ളത്തിൻ്റെ ഈ പാർട്സ് ഉണ്ട്, അത് കോരി മാറ്റാം. അത് നമുക്ക് ഫുള്ളായിട്ട് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ മജ്ബൂസിന് വെള്ളത്തിനുള്ള പാർട്സ് ഉണ്ടാകുന്ന പാർട്സൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമ്മൾ എടുത്ത് മാറ്റി. ഇപ്പോൾ വെള്ളം മാത്രമേ സ്റ്റോപ്പ് വാട്ടറായി. അപ്പോൾ നമ്മുടെ സവാളയും തക്കാളിയൊക്കെ ഇട്ട് നന്നായിട്ട് വാടിയിട്ടുണ്ട്, നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് മജ്ബൂസ് പൗഡർ ഇട്ട് കൊടുക്കാം. മജ്ബൂസ് പൗഡറും പിന്നെ മാഗിയുടെ ക്യൂബും അതുകൂടി അതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച്
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് കുരുമുളക് പൊടി, 25 ഗ്രാം കുരുമുളക് പൊടി, വളരെ കുറച്ച് ഗരം മസാല. ഇപ്പോൾ ഓൾറെഡി നമ്മൾ മജ്ബൂസ് പൗഡർ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ പേരിൽ എന്നാലും കുറച്ച് ഗരം മസാല പൗഡർ ഇട്ട് കൊടുക്കുന്നു. പാകത്തിനുള്ള ഉപ്പ്. ഇത് നന്നായിട്ട് മിക്സ് ആക്കണം. മിക്സ് ആയതിനു ശേഷം നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ കുറച്ച് പുതിന ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം തിളക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പുതിന ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് റൈസ് വെള്ളം തിളക്കുമ്പോൾ റൈസ് റെഡി എടുത്തിട്ട് വരാം. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. നമ്മുടെ റൈസ് നമ്മൾ അരിപ്പയിൽ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ 4.5 ലിറ്റർ വെള്ളത്തിൽ 3 കിലോ അരിയാണ് ഇട്ട് കൊടുത്തേക്കണേ. അതും കുറച്ച് നേരം തിളപ്പിച്ചപ്പോൾ കുറച്ച് വെള്ളം പറ്റിയിട്ടുണ്ടാവും. ഒരു 4.4 അടുത്ത് ഉണ്ടാവുള്ളൂ വെള്ളം. അപ്പം നമുക്ക് ഇത് കുറച്ച് നീളമുള്ള റൈസാണ്. അപ്പം അതിൽ നേരം ഇളക്കണ്ടെന്ന് വെച്ചിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റൈസ് നുറുങ്ങി പോകാൻ സാധ്യതയുണ്ട്. അപ്പം അതിൻ്റെ കയ്യിൽ ഇട്ട് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അതേപോലെ തന്നെ അടച്ചു വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ഒരു അടപ്പെടുത്തിട്ട് ടക്കടത്തിട്ട് അടയ്ക്കാം. അപ്പം നമുക്ക് മജ്ബൂസിൻ്റെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി നമുക്ക് ചട്ടി കത്തിച്ച് ഓയിൽ വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് പയ്യെ നൽകി കൊടുക്കാം. ഒന്നുകൂടി വറ്റാണ്ട്. അപ്പോൾ മജ്ബൂസ് ഉണ്ടാക്കുമ്പോൾ ചിക്കൻ അങ്ങനെ തന്നെ അധികം ഇട്ട് കൊടുക്കുകയും ചെയ്യും. നമ്മൾ ഫ്രൈ ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമർക്ക് പറഞ്ഞ് ഫ്രൈ ചെയ്തിട്ട് മതി തോന്നുന്നു. അപ്പോൾ അതിൻ്റെ പേര് മലയാളിക്ക് കസ്റ്റമറുണ്ട്. അപ്പോൾ അതിൻ്റെ പേര് ഫ്രൈ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഡയറക്റ്റ് ഇതിനകത്ത് തന്നെ ഇട്ടിട്ട് ഈ റൈസിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് തിളപ്പിച്ച് നേരെ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ സെപ്പറേറ്റ് ഫ്രൈ ചെയ്യണം. അത് എനിക്ക് വേണം ഫ്രൈ ചെയ്തിട്ട് കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടം. ഈ റൈസിൻ്റെ പീസ് ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നത് കൂടുതൽ ആൾക്കാർ അത്ര വലിയ കസ്റ്റമർ അത്ര വലിയ താല്പര്യപ്പെടാറില്ല. കൂടുതലും എല്ലാവരും ഫ്രൈ പീസ് മതി എന്നാണ് പറയണത്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഫ്രൈ ചെയ്യണത്. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ. പിന്നെ ഈ ഇത് മജ്ബൂസ് ഉണ്ടാക്കുന്നത് വലിയ റൈസ് ഉണ്ടാക്കുന്നത് ഏറ്റവും നല്ലത്. ചെറിയ റൈസ് ആകുമ്പോൾ അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതേപോലൊക്കെ തന്നെയാണ് മജ്ബൂസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ റൈസിൻ്റെ വെള്ളമൊക്കെ അത്യാവശ്യം വറ്റി തുടങ്ങിയിരിക്കുന്നത്. ഇനിയിപ്പോൾ തീ കുറച്ച് കുറയ്ക്കാം. അത് ഇളക്കേണ്ട ആവശ്യമില്ല. അത് അടി പിടിക്കാൻ സാധ്യത കുറവ്. ഈ നീളത്തിലുള്ള റൈസ് പെട്ടെന്ന് പിടിക്കില്ല. ചെറിയ റൈസിന് പെട്ടെന്ന് പിടിക്കും. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. നന്നായിട്ട് വറ്റി തുടങ്ങുന്നത്. ഒതുക്കിയിട്ടിട്ട് നേരെ ഉണ്ടാവും. ഇതറക്കാൻ ഇനി നമുക്ക് നേരെ തീ ഒന്ന് കുറയ്ക്കാം. നേരെ തീ കണ്ടീഷനിലാക്കിയിട്ടാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്നു നോക്കാം. മജ്ബൂസിന് വേണ്ട മസാല ഇട്ട് വെച്ചാൽ ഒരു അരമണിക്കൂർ മേലെ നമ്മൾ മസാല ഇട്ട് വെച്ചിട്ട് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് വളരെ തീ കുറച്ചിട്ട് ഫ്രൈ ചെയ്യണം. ഒരു ഉള്ളു വേവില്ല. ഒരു കോഴി 4 ആക്കി നമ്മൾ. അപ്പോൾ നമുക്ക് ഇതിന് വരഞ്ഞ് കൊടുത്തിട്ടുണ്ടോ നമുക്ക് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ആവാനുള്ളൂ. ഒന്നുകൂടി ആവാനുള്ളൂ. നമ്മൾ തീ കുറച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കണം. കുറച്ച് കൂട്ടി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ നമുക്ക് ഒരെടുക്കുക. അതായിട്ടുണ്ടോ
നമുക്ക് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. നമുക്ക് അടുത്തും കൂടി ഇട്ട് കൊടുക്കാം. അത് നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് നമുക്ക് ഇനി റൈസ് പൊട്ടിക്കാം. നമുക്ക് നേരെ അധികം ഇട്ട് കൊടുക്കാം. ഇത് വലിയ കാര്യമായിട്ട് ഒട്ടി പിടിക്കുന്ന റൈസ് അല്ല, പെട്ടെന്ന് തന്നെ മറച്ചു വീഴും. നമുക്ക് അധികം ചിക്കൻ്റെ പീസ് അതിൻ്റെ സൈഡിലേക്ക് ഇട്ട് കൊടുക്കാം. പുതിനയും കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി കൂടി വറുത്തത് അത് ജസ്റ്റ് ഇതിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ കാണുന്നത് നമ്മൾ നേരത്തെ വറുത്തത് ഇതിൻ്റെ മേലെ മൊത്തത്തിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മജ്ബൂസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. ഓക്കെ, ബൈ ബൈ.